ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബോട്ടിൻ്റെ Aavante Bar 1500 അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഇത് വന്നിട്ട് 2.1 സൗണ്ട് സിസ്റ്റമാണ്. നമുക്കിതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റും. നല്ല പാക്കിംഗ് ആയിരുന്നു. ആദ്യം തന്നെ ബോട്ടിൻ്റെ ജസ്റ്റ് അവർ ലോഗോ ഒക്കെ കൊടുത്തൊരു ജസ്റ്റ് ഒരു കവർ പോലെ വന്നിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് പ്രൊഡക്റ്റിൻ്റെ കൂടെ വരുന്ന കവറാണ് നമുക്ക് കിട്ടിയത്. നല്ല പാക്കിംഗ് ആയിരുന്നു. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കണം. പൊട്ടിച്ച് നോക്കിയിട്ട് നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിൻ്റെ വില വന്നിട്ട് ഏതാണ്ട് 7100 എനിക്ക് കിട്ടിയത്. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അവരുടെ ബോട്ടിൻ്റെ സൈറ്റിൽ നമ്മളിപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇതിനിപ്പോൾ 9500 വരുന്നുണ്ട് അവരുടെ സൈറ്റിൽ. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ആമസോണിൽ നിന്ന് വാങ്ങിക്കുകയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രൊഡക്റ്റിൻ്റെ കൂടെ കിട്ടുന്നത് റിമോട്ട് അങ്ങനെ തുടങ്ങിയ ഒരു കവറും നമ്മുടെ സബ് ഊഫറും പിന്നെ നമുക്ക് സൗണ്ട് ബാറുമാണ് വരുന്നത്. പിന്നെ അവരുടെ യൂസർ മാനുവൽ വരുന്നുണ്ട്. അതിൽ ജസ്റ്റ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു 1 year വാറണ്ടി കാർഡ് ഉണ്ട്. അത് നിങ്ങൾ കളയാതെ സൂക്ഷിക്കുക. പിന്നെ അവരുടെ ഏതൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട് അതിൻ്റെ ജസ്റ്റ് ഒരു അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് കവറിൽ നമുക്ക് അതിൻ്റെ റിമോട്ട് വരുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഒരു ബാറ്ററിയും കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഓക്സ് കേബിൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ക്രൂ ചെയ്ത് വെക്കാനുള്ള നട്ടും ബോൾട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് അത് മാത്രമല്ല കവറിൽ. അപ്പം നമുക്ക് ഇതിൻ്റെ ലുക്ക്, നമുക്ക് ആ ബോട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ക ലുക്കാണ് സാധനം. പക്ക പ്രീമിയം ക്വാളിറ്റി, ഒരു രക്ഷയില്ല. ഈ സൗണ്ട് ബാറിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞാൽ അന്യായ ലുക്കാണ്. നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അന്യായ ക്വാളിറ്റിയാണ്. അതേപോലെ നമുക്ക് 5.5 ഇഞ്ചിൻ്റെ സബ്ബാണ് വരുന്നത്. അത് 60 വാട്ട്സിൻ്റെ സബ്ബാണ്. ഇതൊക്കെ തന്നെ മതി ഒരു വീട് അത്യാവശ്യം ഒരു ഹോം തിയേറ്ററാക്കി മാറാൻ. നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഓഡിയോ ലാസ്റ്റ് ഇടുന്നുണ്ട്. അതേപോലെ നമുക്ക് 120 RMSൻ്റെ സൗണ്ട് ബാറാണ് വരുന്നത്. അതും നമുക്ക് ട്രെബിളും ബാസും സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്കത് ട്യൂൺ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ അതിനകത്ത് ഓരോ ഇക്വലൈസർ മോഡുണ്ട്. അത് വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതേപോലെ നമുക്ക് ഇതിൽ സൈഡിൽ സ്റ്റാൻഡ് ബൈ വരുന്നുണ്ട്, വോളിയം അപ്പ്, വോളിയം ഡൗൺ, അതുപോലെ ഒരു USB പോർട്ടും കൂടി വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇതിൻ്റെ ബാക്കിലാണെങ്കിൽ നമുക്കിത് വോളിൽ മൗണ്ട് ചെയ്ത് വെക്കാനുള്ള ആണി വെച്ചിട്ട് വെക്കാനുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട്. അതേപോലെ നമുക്ക് ഓക്സിൻ്റെ വരുന്നുണ്ട്. ഒപ്റ്റിക്കൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം ഒപ്റ്റിക്കൽ കേബിളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതുപോലെ HDMI നമുക്ക് സെറ്റപ്പ് ബോക്സിൽ നിന്ന് ഡയറക്റ്റ് HDMI കൊടുത്താൽ നമുക്ക് നമ്മുടെ ഓഡിയോയുടെ ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിത് ഓർഡർ ചെയ്തിട്ട് 5 ദിവസത്തിനുള്ളിൽ എനിക്ക് സാധനം കൈ കിട്ടിയായിരുന്നു. അത് പക്ക പാക്കിംഗ് ആയിരുന്നു. അതെല്ലാം പറയേണ്ടിയിരിക്കുന്നു. അതേപോലെ നമ്മുടെ റിമോട്ട് നമുക്ക് പരിചയപ്പെടുവാണെങ്കിൽ റിമോട്ടിൽ ഓൺ ഓഫ്, മ്യൂട്ട്, പിന്നെ റേഡിയോ, FM, പിന്നെ ആണെങ്കിൽ നമുക്ക് ഇക്വലൈസർ പല ടൈപ്പ് ഉണ്ട്. അതുപോലെ ബാസ്, നമുക്ക് സെപ്പറേറ്റ് ബാസ് എടുത്തിട്ട് നമുക്ക് ബാസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതേപോലെ 3D ഓപ്ഷൻസ് ഉണ്ട്. സറൗണ്ട് സിസ്റ്റം ഒക്കെ നമുക്ക് സറൗണ്ടിങ് ഓഡിയോ ഇടുമ്പോൾ 3D കിട്ടാൽ പക്ക സാധനമാണ്. അതൊക്കെ ഉള്ള റിമോട്ട് പരിചയപ്പെടാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വൂഫറിലോട്ട് വരുമ്പോൾ നമുക്ക് വൂഫറിൽ 5.5 ഇഞ്ചിൻ്റെ സബ്, അത് 60 വാട്ട്സിൻ്റെ ആണ്. അത് ജസ്റ്റ് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് ആ എയുടെ ലുക്ക് കണ്ട് അത് എടുത്ത് കാണിക്കുന്നത് പക്ക ഡിസൈനാണ്. നമ്മൾ ഒരു കണ്ണാടി പോലെ നമ്മുടെ റിഫ്ലക്ഷൻ ഉണ്ട്. സൗണ്ട് ബാറിലോട്ട് വരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് നമുക്കൊരു വയർ ഔട്ട് പോകുന്നതാണ്. അത് നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പവർ കൊടുക്കാനുള്ള പ്ലഗ്ഗാണ്. അപ്പോൾ പവർ കൊടുക്കുന്ന പ്ലഗ് നമുക്ക് പവർ കൊടുക്കാം. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതേപോലെ ഇതിൻ്റെ കണക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത്, ഓക്സ്, HDMI, FM അങ്ങനെ എല്ലാ കണക്ടിവിറ്റിയും നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ച് കാണിച്ചു തരാം. നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം വരുന്നവർ ഇറ്റ്സ് മീ ഹരികൃഷ്ണൻ സൈനിങ് ഓഫ്.